അപ്പൊ ആ ഒരു മൊമെന്റ് ഭയങ്കര ഡിവൈൻ ആയിരുന്നു. അപ്പൊ അതിൽ ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി പോയി. ഉപ്പ അല്ലെങ്കിൽ ഉമ്മ എന്തായിരുന്നു ആസിഫിന്റെ അടുത്ത് ആദ്യം വന്ന് പറഞ്ഞത്? ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്തോടെ നിനക്ക്. പ്രേക്ഷകർക്ക് ജിസ് ജോയ് ആസിഫ് അലി കൂട്ടുകെട്ടിലുള്ള വിശ്വാസം പോലെ ചമക്കും അതുണ്ടായിരുന്നു. വരെ ഞാൻ അങ്ങനെ ഒരു ലുക്കിൽ ജീവിച്ചിട്ടില്ലാത്ത ഒരാളാണ്. പറ്റംപുടിയും കട്ടമീശയും ഒക്കെ ആയിട്ട് കാര്യം എന്റെ അന്നത്തെ എന്റെ വാർഡ്രോബിലുള്ള ഡ്രസ്സുകൾ എത്ര പേർക്ക് കിട്ടും ആ പ്രിവിലേജ്? നമുക്കൊക്കെ അറിയാവുന്ന പല ആളുകളും ജനിച്ച അന്ന് പോലും മരിക്കുന്നവരെ ഒരു ലുക്കിൽ ജീവിക്കുന്ന ഞാൻ തിരിച്ചു വരണം, അല്ലെങ്കിൽ ഞാനൊരു നല്ല സിനിമയുടെ ഭാഗമാകണമെന്ന് ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ, ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അത് ഞാൻ ആ തിയേറ്ററിൽ നിന്ന് വിറ്റ്നസ് ചെയ്തു. സ്കൂളിൽ കൊണ്ടുവിടുക, പിക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ ഒരു പേരന്റ്ഹുഡിന്റെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അതെ എന്തെങ്കിലുമൊക്കെ നമ്മള് ത്യജിക്കുമ്പോഴാണല്ലോ കുറെ നല്ല വലിയ കാര്യങ്ങൾ കിട്ടുക. ഉപ്പയമ്മ അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന അത് ഭയങ്കരമായിട്ട് അവനെ ടച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കത് അത് അതാണ് ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തതെന്ന് തോന്നുന്നു എനിക്ക്. അത് സിനിമയ്ക്കുള്ള സിനിമ പറയുമ്പോ ഈ വെൽക്കം ടു ന്യൂ ടോക്സ്. അപ്പോ ഇന്ന് എന്റെ കൂടെ ഉള്ളത് തലവൻ ടീമാണ്. വെൽക്കം. താങ്ക് യു. താങ്ക് യു. അപ്പൊ ആസിഫിക്ക, അപ്പോ ഇപ്പൊ തന്നെ ഒരുപാട് കമന്റ്സ് കാണുന്നുണ്ട് ആസിഫ് അലി വാട്ട് എ കംബാക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ ഓസ്ലറിന്റെ റിലീസിന് ശേഷം ജയറാമേട്ടൻ പറയുന്നുണ്ടായി എന്റെ ഓഡിയൻസിനെ എനിക്ക് തിരിച്ചു കിട്ടി, ഇനി ഞാൻ അത് ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ആസിഫിക്കായിക്ക് അതുപോലെ ഇപ്പൊ എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ടോ? പ്രേക്ഷകരോട് അങ്ങനെ ഒരു തിരിച്ചുവരവ് നടത്താൻ ഞാൻ എവിടെ പോയിട്ടില്ല, സിനിമകൾ ചെയ്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആളുകള് സ്വീകരിക്കുന്ന സിനിമകൾ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാല് എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും കിട്ടുന്നൊരു അവസരമല്ല. എപ്പോഴും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പലതും നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് വരാതിരുന്നിട്ടുണ്ട്. അപ്പൊ എല്ലാം ഒത്തുവന്ന് കുറെ നാൾ കൂടി ഇപ്പൊ ഇന്ന് ഈ സിനിമയാണ് തലവൻ. അപ്പൊ അത് ഏറ്റെടുത്ത പ്രേക്ഷകരോട് നന്ദി പറയാനുണ്ട്. അപ്പൊ ആസിഫിക്ക, ഒരു ഇടക്കാലത്ത് ആസിഫിക്കയുടെ ഓരോ ഹെയർ സ്റ്റൈൽസും ഒക്കെ ഭയങ്കര ട്രെൻഡ് സെറ്റേഴ്സ് ആയിരുന്നു. അപ്പൊ ഇനി നമുക്ക് എപ്പോഴായിരിക്കും ആസിഫിക്കയുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു കിടിലൻ ലുക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലുക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്? അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉള്ള സിനിമ വന്നാൽ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കണം എന്നുണ്ട്. എനിക്ക് എന്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ കുറച്ച് സ്റ്റൈൽ കോഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ ഒരു ഐഡന്റിറ്റി എപ്പോഴും സ്റ്റൈലിംഗിൽ കൊണ്ടുവരാൻ ഉള്ളത്. അപ്പൊ അത് അങ്ങനെ ചെയ്യാൻ പറ്റിയൊരു സിനിമ, ഇപ്പൊ ഹണി ബി പോലത്തെ ഒരു സിനിമ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഒരു ശ്രമം നടത്തും. അതിന്റെ ഒരു പാർട്ടിന് പ്രതീക്ഷിക്കാൻ പറ്റുമോ? അത് ജീൻ പോൾ ലാലിനോട് ആഗ്രഹമുണ്ട്, ഒരുപാട് ആഗ്രഹമുണ്ട്. നേരത്തെ അയ്യോ, ഞാൻ പറഞ്ഞ ക്യാരക്ടേഴ്സിൽ സെബാൻ ഞാൻ എന്റെ ചെയ്ത ഇതുവരെയുള്ള എല്ലാ സിനിമകളിലും വർക്ക് ചെയ്ത ആളുകളും എന്റെ സുഹൃത്തുക്കളാണ്. ഇപ്പൊ ബിഷേട്ടിനെ പറ്റി പറഞ്ഞ പോലെ എനിക്ക് സൗഹൃദത്തിൽ സിനിമ ചെയ്യാനാണ് ഇഷ്ടം. അപ്പൊ ഐ മേക്ക് ഷുവർ എന്റെ കൂടെ ഉള്ളവർ എന്റെ സുഹൃത്തുക്കളാണെന്നും ഒരു കംഫർട്ട് സോൺ ഉണ്ട്. അത് എല്ലാ ആക്ടേഴ്സും ചെയ്യുന്ന കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അസിഫിക്ക് ഇപ്പൊ പറഞ്ഞല്ലോ എന്താ മൊത്തത്തിൽ ഒരു സ്റ്റൈലൊക്കെ അങ്ങനെ പിടിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ക്യാരക്ടേഴ്സിന് വേണ്ടി ഇപ്പൊ സ്ലീവാച്ചനെ പോലെയൊക്കെ ഹെയർ കട്ട് ചെയ്യുന്ന സമയത്ത് എന്തായിരുന്നു ആ മൈൻഡിലുള്ള ഫീൽ? നമുക്കറിയാം നമ്മുടെ മുടിയൊക്കെ മുറിക്കുമ്പോൾ ഉള്ളൊരു ഫീല്. അപ്പൊ അങ്ങനെ വിഷമമൊക്കെ തോന്നാറുണ്ടോ? അതിനേക്കാളൊക്കെ ഒത്തിരി വലുതല്ലേ സിനിമ എന്ന് പറയുന്നത്. അപ്പൊ ആ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ അത് കൺവിൻസിങ് ആവാൻ ആ ക്യാരക്ടറിന്റെ രൂപം നമ്മളെ കുറെ കൂടെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അത് ശരിക്കും നമ്മളുടെ ലുക്സിനേക്കാളും എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഈ സ്ലീവാച്ചൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. കാര്യം ഞാൻ അങ്ങനെ ഒരു ലുക്കിൽ ജീവിച്ചിട്ടില്ലാത്ത ഒരാളാണ്. പറ്റംപുടിയും കട്ടമീശയും ഒക്കെ ആയിട്ട് കാര്യം എന്റെ അന്നത്തെ എന്റെ വാർഡ്രോബിലുള്ള ഡ്രസ്സുകൾ പോലും എനിക്ക് ചേരാത്ത അവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ ഈ മക്കളാണെങ്കിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഇവരും ആസിഫിക്കയുടെ ഇങ്ങനെ ന്യൂ ലുക്സ് കാണുമ്പോഴേക്ക് ഇവർക്ക് ഇങ്ങനെ അത്ഭുതമൊക്കെ പെടാറുണ്ടോ? ഇപ്പം അവരിങ്ങനെ ഇതെന്താ പപ്പയുടെ ഹെയർ സ്റ്റൈൽ മാറിയല്ലോ എന്നൊക്കെ അത്രയുമൊക്കെ ചിന്തിക്കാനുള്ള പ്രമുഖ ആൾക്ക് ഇപ്പൊ 10 വയസ്സാവുന്നതേ ഉള്ളൂ. എന്നാലും ഈ പറയുന്ന പോലെ ഡ്രസ്സിങ് ഒക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേഴ്സണലി ഒരു 6 മന്ത്സിൽ കൂടുതൽ ഒരു ലുക്കിൽ ജീവിക്കുന്നത് ഇഷ്ടമല്ല. എത്ര പേർക്ക് കിട്ടും ആ പ്രിവിലേജ്? നമുക്കൊക്കെ അറിയാവുന്ന പല ആളുകളും ജനിച്ച അന്ന് പോലും മരിക്കുന്നവരെ ഒരു ലുക്കിൽ ജീവിക്കുന്നതാണ്. നമുക്ക് ആക്ടേഴ്സിന് കിട്ടുന്ന ഒരു ലുക്ക് ഒരു പ്രിവിലേജ് ആണ്, അത് പല പല ലുക്കിൽ ജീവിക്കാം എന്നുള്ളത്. ഇപ്പോ ഓൾറെഡി പറഞ്ഞു മക്കളുടെ കാര്യം. അപ്പോ ആസിഫിക്ക് ഇപ്പൊ നോർമൽ ഒരു ഓൾറെഡി ഹസ്ബൻഡാണ്, ഫാദറാണ്. ഇപ്പൊ നോർമൽ ഒരു എന്താ ഒരു ഫാമിലി പേഴ്സണിനെക്കാളും നിങ്ങളൊക്കെ ഒരു പബ്ലിക് ഫിഗറാണ്. അപ്പോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മള് ഫാമിലിനെ മാനേജ് ചെയ്യാനായിട്ട് ലൈക് ഒരുപാട് ടൈം ഫാമിലിയുടെ കൂടെ കിട്ടില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് സമയത്ത് ആ ഒരു കാര്യങ്ങൾ മാനേജ് ചെയ്ത് പോകുന്നത്? അവര് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു ഓഫീസ് ജോബ് പോലെ ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പണിയല്ല, എന്റെ ഒരു ഇഷ്ടപ്പെട്ട കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അതൊരു വലിയ ജോലിയുടെ ബേർഡൻ ആയിട്ട് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
പിന്നെ എന്റെ ലൊക്കേഷനിലും ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴും ഒക്കെ എപ്പോഴും എന്റെ കൂടെ ഫാമിലി ഉണ്ടാവും. കുട്ടികളാണെങ്കിലും സമയമാണെങ്കിലും എന്റെ കൂടെ ഉണ്ടാവും. അധികവും ലൊക്കേഷനിലും ഉണ്ടാവും, കാരവനിലും ഉണ്ടാവും. ഒരു നല്ല അറ്റ്മോസ്ഫിയർ ആണ് ഷൂട്ട് ചെയ്യണമെങ്കിൽ കുട്ടികൾ ക്യാമറയുടെ അടുത്ത് വരെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഒരു ഭയങ്കര മിസ്സിംഗ് ഒന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സ്കൂളിൽ കൊണ്ടുവിടുക, പിക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ ഒരു പാരന്റ്ഹുഡിന്റെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അതെ എന്തെങ്കിലുമൊക്കെ നമ്മള് ത്യജിക്കുമ്പോഴാണല്ലോ കുറെ നല്ല വലിയ കാര്യങ്ങൾ കിട്ടുക. എന്നാലും അവരാകുമ്പോഴും കംപ്ലൈന്റ്സ് ഒക്കെ പറയാറുണ്ടോ സ്കൂളിൽ വരണം എന്നൊക്കെ? മറ്റു പേരന്റ്സ് ഒക്കെ പറയാറുണ്ട്, ഞാൻ പറ്റുന്ന പോലെയൊക്കെ അങ്ങനെ പോയി ചെയ്യാറുണ്ട്. എന്നാലും അവർക്ക് അറിയാം, അവരും മനസ്സിലാക്കുന്നുണ്ട്. ആസിഫിക്കയുടെ ആ ഒരു തിയേറ്ററിൽ നിന്ന് ആസിഫിക്ക പോയിട്ട് ഓഡിയൻസുമായിട്ട് മിംഗിൾ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഇറങ്ങി വരുമ്പോ ആസിഫ് സംഭവിച്ചത് വെച്ചാൽ ആസിഫ് കാറിലേക്ക് കയറി എല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ കുറെ മീഡിയക്കാരടുത്തേക്ക് വന്നു. പെട്ടെന്ന് കാരണം അത്രയേറെ ഭയങ്കര സ്വീകരണമായിരുന്നു ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴേ. പിന്നെ ആസിഫിന്റെ വാപ്പിച്ചി ഉമ്മച്ചി ഒക്കെ ഷോ കാണാനുണ്ടായിരുന്നു. അപ്പൊ ആസിഫ് അല്ല, അത് അതാണ് അതിന്റെ പ്രധാന കാരണം. ആസിഫ് സിനിമയിൽ വന്നിട്ട് 15 വർഷമാവുന്നു. ആസിയുടെ ഉപ്പയും ഉമ്മയും ആദ്യമായാണ് ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് വരുന്നത്. ഇതുവരെ ഉണ്ടായിട്ടില്ല ആസിയുടെ കൂടെ. ആസിയുടെ കൂടെ ഒന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒരു സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. അത് കൊറേ നാളായിട്ട് ഞാൻ ചെയ്യാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ എനിക്ക് ഈ സിനിമ എനിക്കൊരു ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ എന്തോ എല്ലാം ഒത്തു വന്ന പോലെ അതിന്റെ തലേന്ന് വാപ്പമ്മ തൊടുപുഴന്ന് വന്നു. അപ്പൊ ഞാൻ ആയിട്ട് അങ്ങോട്ട് ചോദിച്ചതാണ്. അപ്പൊ അവർക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എനിക്കൊരു ബുദ്ധിമുട്ടാവോ അവര് വന്നു കഴിഞ്ഞാൽ. പക്ഷെ അത് വന്ന് ഞങ്ങൾ ഷോ കഴിഞ്ഞ് ഇറങ്ങി സിനിമയ്ക്ക് ഗംഭീര റെസ്പോൺസ്. നമ്മൾ വിചാരിച്ചതിനേക്കാളും വലിയൊരു റെസ്പോൺസ് എല്ലാ സീനിലും, എല്ലാ ഈച്ച് ആൻഡ് എവറി ഡയലോഗ്സ്, ഹ്യൂമർ എല്ലാം ഓഡിയൻസിന് കണക്ട് ആവുന്നു. സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ആ തിയേറ്ററിലുണ്ടായിരുന്ന എല്ലാവരും വന്ന് സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയ അവിടെ ഉണ്ടായിരുന്ന, ഐ മീൻ ലൈക്ക് മീഡിയ മുഴുവൻ സിനിമയുടെ ഒരു എക്സൈറ്റ്മെന്റ് ഞാനായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പൊ ആ ഒരു മൊമെന്റ് ഭയങ്കര ഡിവൈൻ ആയിരുന്നു. അപ്പൊ അതിൽ ഞാൻ ഭയങ്കര ഇമോഷണലായി പോയി. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും കിട്ടുന്ന ഒരു കാര്യമല്ല ഈ സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതിന്റെ ഒരു റിയാക്ഷൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റി. അപ്പം ഒരുപാട്, അതായത് ഞാൻ തിരിച്ചു വരണം അല്ലെങ്കിൽ ഞാനൊരു നല്ല സിനിമയുടെ ഭാഗമാകണമെന്ന് ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ, ഞാൻ ആഗ്രഹിക്കുന്നതിനാൽ കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞാൻ ആ തിയേറ്ററിൽ വിറ്റ്നസ് ചെയ്തു. ഒരുപാട് പേർക്ക്, ഇപ്പൊ മീഡിയ സുഹൃത്തുക്കളായിക്കോട്ടെ, സാധാരണ പ്രേക്ഷകരായിക്കോട്ടെ, എല്ലാവരുടെയും മുഖത്ത് ഞാനൊരു നല്ല സിനിമ ചെയ്തതിന്റെ സന്തോഷം എനിക്ക് കാണാൻ പറ്റി. അത് ഭയങ്കര ടച്ചിങ് ആയിരുന്നു. അവരുടെ ആ റിയാക്ഷൻ ഉപ്പയും ഉമ്മയും കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ആസി. അത് അങ്ങനെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇറങ്ങുന്നു, ഓഡിയൻസ് ഭയങ്കര ക്ലാപ്സ്, അവർ ചുറ്റും മീഡിയ മുഴുവൻ നിന്നിട്ട് ഒരു ഒരു ഭയങ്കര കംബാക്ക് എന്നുള്ള രീതിയിൽ ആഘോഷമാക്കുമ്പോ അല്ലെ ഉപ്പയുമ്മ അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഉണ്ടാവുന്നൊരു, അത് ഭയങ്കരമായിട്ട് അവനെ ടച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കത് അത് അതാണ് ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തതെന്ന് തോന്നുന്നു എനിക്ക്. അത് സിനിമയ്ക്കുള്ള സിനിമ പറയുമ്പോ ഓൾറെഡി ലൈക്ക് ഇതിനു മുമ്പ് ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയും കണ്ടിട്ടില്ലല്ലോ. അവര് സിനിമകൾ കാണാറുണ്ട്, എന്റെ കൂടെ കണ്ടിട്ടില്ല. ഓ, അപ്പൊ ഇത് ആസിഫിക്ക് തന്നെയാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്? സമയാണ് ഇനിഷ്യേറ്റീവ്. ഞങ്ങള് ഫുൾ ഫാമിലി ആയിട്ട് സമയുടെ പാരന്റ്സും എന്റെ പാരന്റ്സും കുട്ടികളും നമ്മുടെ ഇമ്മീഡിയറ്റ് ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, എപ്പോഴും എന്നോട് സുഹൃത്തുക്കൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ എന്റെ എല്ലാ സുഹൃത്തുക്കളും വന്ന് എല്ലാവരും ഒരുമിച്ചിരുന്നായിരുന്നു ഞങ്ങൾ സിനിമ കണ്ടത്. സമയ്ക്ക് പറഞ്ഞപോലെ പ്രേക്ഷകർക്ക് ജിസ് ജോയ്, ആസിഫ് അലി, കൂട്ടുകെട്ടിലുള്ള വിശ്വാസം പോലെ സമയ്ക്കും അതുണ്ടായിരുന്നു. സമ അതിനൊരു അങ്ങനെ ഒരു ഇതൊരു അങ്ങനെ ഷുവർ ബെറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയങ്കര കോൺഫിഡൻസ് സമയ്ക്കും ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇവരെല്ലാം സെറ്റ് ചെയ്ത് എല്ലാവരും പറഞ്ഞു. ഉപ്പയമ്മയും ആസിഫിന്റെ ഉപ്പയമ്മയും ഭയങ്കര അങ്ങനെ ഒട്ടും എന്താ പുറത്തേക്ക് അങ്ങനെ നമ്മള് എന്താ പറയാ മീഡിയ താല്പര്യമില്ലാത്ത അവര് വേറെ അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പൊ അത് സമയ്ക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു അതെല്ലാം കൂടെ അറേഞ്ച് ചെയ്തു. ദൈവം സഹായിച്ചു അത് അങ്ങനെ ആ ഒരു റിസൾട്ട് വരികയും ചെയ്തു അവിടെ. അതാണ് നമ്മളങ്ങനെ അവരെ കാണാറ് കൂടിയില്ല, ഫോട്ടോസോ ഒന്നും. അപ്പോ ഈ ഒരു ഇതിനു ശേഷം ഉപ്പ അല്ലെങ്കിൽ ഉമ്മ എന്തായിരുന്നു ആസിഫിക്ക അടുത്ത് ആദ്യം വന്ന് പറഞ്ഞത്? പ്രേക്ഷകർ പറഞ്ഞു തന്നെയാണ് ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്തോടെ നിനക്ക്. അങ്ങനെയുള്ള സിനിമകൾ അതിനൊരു ഫോർമുല ഇല്ല നൂറ. അത് എല്ലാം അങ്ങനെ തന്നെ ചെയ്തത് ഒരു സിനിമ പൊളിയണമെന്ന് ചെയ്യുന്നല്ലോ. എല്ലാം ഇത്തരത്തിൽ വലിയ വിജയങ്ങളാവണം വെച്ചിട്ടാണ് നമ്മൾ എല്ലാവരും സിനിമ ചെയ്യുന്നത്. ഇപ്പം പ്രൊഡക്ഷൻ ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും സിനിമ ഈ തരത്തിൽ ഉള്ള വിജയമാകണം എന്ന രീതിയിലാണ്. തലവൻ വിജയിച്ച പോലെ തന്നെ അല്ലെങ്കിൽ അതുപോലെ സിനിമകൾ വലിയ വിജയങ്ങൾ ഉണ്ടാവണം എന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ എല്ലാ സിനിമയും ചെയ്യുന്നത്. അത് പ്രേക്ഷകർ ഡിസൈഡ് ചെയ്യുന്ന കാര്യമാണല്ലോ. പിന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു ഒരു
ലക്ക് ഫാക്ടർ എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബിചേട്ടനെ പോലെ ഒരു ആക്ടറിന്റെ കൂടെ നമ്മൾ ഒരു സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും വെച്ചിട്ട് ഒരുമിച്ച് ഡേറ്റ്സ് ഒരു ത്രൂ ഔട്ട് അല്ലെങ്കിൽ ഒരു ഓർഡറിൽ ഷൂട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരിക്കലും പ്രാക്ടിക്കലായ കാര്യമല്ല. പക്ഷെ കൃത്യമായി നമ്മൾ 65-67 ദിവസം ഞങ്ങൾ ഫുൾ സിംഗിൾ ഷെഡ്യൂളിൽ സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റി. ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് മഴ, ഒരുപാട് ലൊക്കേഷൻ ഷിഫ്റ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്കൊരു പ്രശ്നം ഉണ്ടാകാണ്ട് സ്മൂത്ത് ആയിട്ട് ഷൂട്ട് പോയി. ഇൻഫാക്ട് ഈ സിനിമയ്ക്ക് പേരിടാൻ തന്നെ എനിക്ക് ഒന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു 2 മാസത്തോളം വെയിറ്റ് ചെയ്ത് പല പല പേരുകൾ വന്നു. തലവൻ എന്ന് പറഞ്ഞൊരു പേരിലേക്ക് ഇത് ലാൻഡ് ചെയ്തത് തന്നെ വലിയൊരു അത്ഭുതമാണ്. കാര്യം നമ്മൾ പല പല പേരുകൾ ഇതിന് വേണ്ടിയിട്ട് ആലോചിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ തലവൻ എന്ന് പറഞ്ഞ പേര് ഈ സിനിമയ്ക്ക് വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും ഓർത്തത് ഇതിനു മുന്നേ ഒരുപാട് സിനിമകൾക്ക് ഒരുപക്ഷെ ഈ പേര് വന്നിട്ടുണ്ടാവും എന്ന് ഓർത്തു. ജസ്റ്റ് ഇത് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ എവിടെയും തലവൻ എന്നുള്ളൊരു പേര് ഒരു സിനിമയ്ക്ക് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതമായിരുന്നു. ഈ സിനിമ എനിക്ക് തോന്നുന്നു തലവൻ എന്നുള്ള ആ പേരിൽ തന്നെ ആളുകൾ ക്യാച്ച് ചെയ്തു. നമ്മള് ഒറ്റ പ്രാവശ്യം കേട്ട് കഴിയുമ്പോൾ ഓർത്തിരിക്കുന്ന ഒരു പേര് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റേജ് ഉള്ള ഷോർട്ട് ടേം ആണ്. പക്ഷെ ഭയങ്കര വെയിറ്റേജ് ആണല്ലോ തലവൻ എന്ന് പറയുന്നതിനെ.